നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അങ്ങനെ മറ്റൊരു ഗൾഫ് രാഷ്ട്രം കൂടി ഫുട്ബോൾ മാമാങ്കത്തിന് വേദിയാകുകയാണ്. 2034 ഫിഫ ലോകകപ്പ് ഫുട്ബോളിന് സൗദി അറേബ്യ വേദിയാകും. ലോകകപ്പിന് സൗദി അറേബ്യ വേദിയാകുമെന്ന് ഫിഫ ബുധനാഴ്ചയാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. 2030 ലോകകപ്പ് മൊറോക്കോ, സ്പെയിൻ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളിൽ സംയുക്തമായി നടത്താനും തീരുമാനമായി. 2034 ലോകകപ്പ് നടത്താൻ സൗദി അറേബ്യ മാത്രമാണ് മുന്നോട്ട് വന്നത്. 2022 ലോകകപ്പ് ഖത്തറിൽ വെച്ചായിരുന്നു നടന്നത്. ആതിഥേയരാകാൻ ഏഷ്യ, ഓഷ്യാനിയ മേഖലകളിൽ നിന്ന് മാത്രമായിരുന്നു ഫിഫ ബിഡുകൾ ക്ഷണിച്ചിരുന്നത്. ഓസ്ട്രേലിയയും ഇന്തോനേഷ്യയും ലോകകപ്പ് വേദിക്കായി നേരത്തെ താല്പര്യം അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് പിന്മാറി. ഇരു രാജ്യങ്ങളും ഒരുമിച്ച് ലോകകപ്പ് നടത്താനായിരുന്നു ആലോചിച്ചിരുന്നത്. 2026 വനിതാ ഏഷ്യൻ കപ്പും 2029 ഫിഫ ക്ലബ് ലോകകപ്പും നടത്താനാണ് ഓസ്ട്രേലിയയുടെ പുതിയ നീക്കം. 2026 US നടക്കേണ്ട അടുത്ത ലോകകപ്പിൽ 48 ടീമുകൾ മത്സരിക്കാനും ധാരണയായി. കായിക മേഖലയിൽ രാജ്യാന്തര തലത്തിൽ സജീവമാകുന്നതിന്റെ ഭാഗമായി 2027 AFC ഏഷ്യൻ കപ്പ് ഫുട്ബോളിനും 2034 ഏഷ്യൻ ഗെയിംസിനും ആതിഥേയത്വം വഹിക്കാൻ സൗദി അറേബ്യ തീരുമാനിച്ചിരുന്നു. അതേസമയം 2030 ലോകകപ്പിന് മൊറോക്കോ, സ്പെയിൻ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളിൽ സംയുക്തമായി വേദിയൊരുക്കും. 2026 US നടക്കേണ്ട അടുത്ത ലോകകപ്പിൽ 48 ടീമുകൾ മത്സരിക്കാനും ധാരണയായി. 2022 ലോകകപ്പ് ഖത്തറിൽ വെച്ചായിരുന്നു നടന്നത്. വീണ്ടും ഏഷ്യൻ മണ്ണിലേക്ക് ഫുട്ബോൾ വരുന്നത് ആവേശത്തോടെയാണ് ഫുട്ബോൾ ആരാധകർ കാണുന്നത്. 2034 ലോകകപ്പ് നടത്താൻ സൗദി അറേബ്യ മാത്രമാണ് മുന്നോട്ട് വന്നിരുന്നത്. ഓസ്ട്രേലിയയും ഇന്തോനേഷ്യയും ലോകകപ്പ് വേദിക്കായി നേരത്തെ താല്പര്യം അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് പിന്മാറി. ലോകകപ്പ് മത്സരങ്ങൾക്ക് വേദിയാകുന്ന വിവിധ സ്റ്റേഡിയങ്ങളുടെ പേരുകളും സൗദി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. റിയാദ്, ജിദ്ദ, അൽഗോബാർ, അബഹ, നിയോം എന്നീ സൗദി നഗരങ്ങളിലെ 15 വമ്പൻ സ്റ്റേഡിയങ്ങളിലാണ് ഫിഫ ലോകകപ്പ് മത്സരങ്ങൾ നടക്കുക. ലോകകപ്പ് മുമ്പിൽ കണ്ടാണ് പുതിയതായി 11 സ്റ്റേഡിയങ്ങൾ ഒരുങ്ങുന്നത്. ഇതിൽ 3 സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണം നിലവിൽ പുരോഗമിക്കുകയാണ്. രാജ്യത്ത് നിലവിലെ 2 വലിയ സ്റ്റേഡിയങ്ങൾ പുതുക്കി പണിയും. മറ്റ് 2 സ്റ്റേഡിയങ്ങൾ ടൂർണമെന്റിനോട് അനുബന്ധിച്ച് വിപുലീകരിക്കും. കിംഗ് സൽമാൻ ഇന്റർനാഷണൽ സ്റ്റേഡിയമാണ് ഇതിൽ ഒരു സ്റ്റേഡിയം. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ സ്റ്റേഡിയമാകും ഇത്. പോപ്പുലസ് എന്ന പ്രമുഖ ആർക്കിടെക്ചർ സ്റ്റുഡിയോ രൂപകൽപ്പന ചെയ്തതാണ് ഈ സ്റ്റേഡിയം. 92,000 പേരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ളതാണ് റിയാദിലെ കിംഗ് സൽമാൻ സ്റ്റേഡിയം. ഇതുൾപ്പെടെ 6 സ്റ്റേഡിയങ്ങളും റിയാദിലാണ്. കിംഗ് ഫഹദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയം, പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാൻ സ്റ്റേഡിയം, പ്രിൻസ് ഫൈസൽ ബിൻ ഫഹദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയം, സൗത്ത് റിയാദ് സ്റ്റേഡിയം, കിംഗ് സൗദ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം എന്നിവയാണ് റിയാദിലെ സ്റ്റേഡിയങ്ങൾ. നിയോം സ്റ്റേഡിയം, ജിദ്ദ കിംഗ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയം, ജിദ്ദ ഗിദിയ കോസ്റ്റ് സ്റ്റേഡിയം, ജിദ്ദ സെൻട്രൽ ഡെവലപ്മെന്റ് സ്റ്റേഡിയം, ജിദ്ദ കിംഗ് അബ്ദുള്ള എക്കണോമിക് സിറ്റി സ്റ്റേഡിയം, അൽ ഗോബാർ അരാംകോ സ്റ്റേഡിയം, കിംഗ് ഖാലിദ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം എന്നിവയാണ് ഫിഫ ലോകകപ്പിനായി ഒരുക്കുക. 2022 ഖത്തർ ആതിഥേയത്വം വഹിച്ചതിന് ശേഷം ഗൾഫ് മേഖലയിലേക്ക് ഇതാദ്യമായാണ് ലോകകപ്പ് എത്തുന്നത്. ഏഷ്യയ്ക്ക് ആതിഥേയത്തിന് അവസരം കിട്ടുന്ന 2034 ലോകകപ്പിന് സൗദി മാത്രമാണ് രംഗത്തുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ ഓസ്ട്രേലിയയും ഇന്തോനേഷ്യയും താല്പര്യം പ്രകടിപ്പിച്ചെങ്കിലും പിന്നീട് അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. 2027 വനിതാ ലോകകപ്പിന് ബ്രസീൽ ആതിഥ്യം വഹിക്കും. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്താ.